My dear brothers and sisters in Jesus Christ, our Lord, in the feast of Pentecost, we celebrate the foundational event of the Church, the great mystery of the coming of the Holy Spirit, exactly as our Lord had promised, and the beginning or the birth of the Church. To help us to prepare for the great feast of the Pentecost, and especially in this lockdown situation in which we find ourselves, our Jeevan Jyoti Ashram, Burari of the Archdiocese of Delhi, is helping us through a video to participate in the novena. And I would request each and all of you, my dear brothers and sisters in our Lord Jesus Christ, to make full use of this video. The Feast of the Pentecost reminds us that we are a Spirit-filled, Spirit-charged, and Spirit-inspired people. On that day, we know, as we read in the Acts of the Apostles, the Holy Spirit came in tongues of fire and rested on the Apostles. There was also the great wind, but what is important is a community was born. The community of believers who understood one another in the language of love. All that Peter was preaching was understood by all, even though they did not speak the same language. And soon after that, the people were together, the believers, sharing everything in common and being filled with the power of the Holy Spirit, proclaiming the good news of our redemption, of the salvation of the whole world, both in word as well as in deed. The apostles, they were so frightened before. They were in lockdown, but with the coming of the Holy Spirit, they become courageous witnesses of the good news, as we see happening in the life of Peter, how courageously he proclaims the good news. That is Pentecost, and we need a new Pentecost today. Today also we need to be courageous witnesses of the good news of our Lord Jesus Christ. May this novena help us to prepare ourselves for the feast, and day by day, more and more, grow in all the gifts and fruits of the Holy Spirit. May our Blessed Mother, who was present there with the early church, be present with us today and help us to say yes to the Holy Spirit. May God bless us all. I invite you all to participate fully in the novena to the Holy Spirit. Praise the Lord. Hallelujah. Sangeetram 84:10 Anya Salathu Orayiram Divasathekal Karthavinte Anganathil Oru Divasamayi Ethrayo Abhigamyamanu. Hallelujah. Thodare Naam Nammude Bhavanangale Devalayamaki Naam Aayirikkumbol നമുക്കറിയാം, നമ്മുടെ ദേവാലയം അടയ്ക്കപ്പെട്ടു, നമുക്ക് പൊതുവായിട്ട് ആരാധനയില്ല, നമ്മുടെ ഭവനങ്ങളിലായിരുന്ന ദിവസങ്ങളെല്ലാം ആരാധിക്കുന്നു, പരിശുദ്ധാൽ വേണ്ടി ഒരുങ്ങുന്നു. ഈ സമയം കർത്താവ് നമ്മൾ പറയുകയാണ്, അന്യസ്ഥലത്ത് ഒരു 1000 ദിവസങ്ങൾ കർത്താവിന്റെ അങ്ങനെ ഒരു ദിവസമായി എത്രയോ അഭികാമ്യമാണ്. നമ്മുടെ ഭവനങ്ങളിൽ നമുക്ക് ആയിരിക്കുമ്പോൾ പ്രിയുടരെ ലോകത്ത് നാനാഭാഗത്ത് നിന്ന് ഈ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാ കൂടുന്ന എല്ലാ മക്കളും ഈ സമയം കർത്താവിന്റെ സന്നിധിയിൽ കർത്താവ് ആയിരിക്കും. നമ്മുടെ ഭവനങ്ങളിൽ നമുക്ക് കർത്താവിന്റെ കൂടെ ആയിട്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമ്മൾ ഈ ശുശ്രൂഷ നമുക്ക് ആരംഭിക്കുമ്പോൾ നമുക്ക് വിശുദ്ധ കുരിശിന്റെ അടയാളം നമ്മൾ നെറ്റി വരച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കാൻ ഞങ്ങൾ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. നമുക്ക് മുഖത്തോട് മുഖം നോക്കി ഒന്ന് ചിരിച്ചു കൊടുത്തു കൊടുക്കാം. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
ഹബക്കൂക്ക് പ്രവാചക പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം തിരുവചനം. ജനതകളിലേക്ക് വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളിൽ കർത്താവ് ചെയ്യാൻ പോകുന്നു. ഹല്ലേലൂയ. ഇവിടെ ഈ നാളുകളിൽ നമുക്കറിയാം, നമ്മൾ കൊറോണ ഇട ഭീതിയിൽ ഭവനങ്ങളിലായിരിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ഈ നാളുകളിൽ ആരും പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി ഞാൻ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ നമുക്കറിയാം, കൊറോണയ്ക്ക് ശേഷവും ഒരു നല്ലൊരു ഭാവി, നല്ലൊരു ആത്മീയ പദ്ധതി കർത്താവിന്റെ ഉണ്ട്. അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിയാണ്. പരിശുദ്ധാത്മാവിനെ നിറയുന്നവർക്ക് മാത്രമേ ആ ഒരു ആത്മീയതയിലേക്ക് എടുത്തിരാൻ സാധിക്കത്തുള്ളൂ. നമുക്കറിയാം, ഇന്ന് ലോകമാസകലം ഒത്തിരിയേറെ മക്കൾ കൊറോണ ബാധിച്ച് ഹോസ്പിറ്റൽ വഴിയും വീട് വഴിയൊക്കെ ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരര്, നമ്മുടെ പ്രിയ കൂട്ടുകാര്, ഇവരെ എല്ലാവരെയും നമ്മൾക്ക് ഇന്ന് സമർപ്പിച്ചുകൊണ്ട് ഇന്ന് കർത്താവ് രോഗികളുടെ ഇടയിലൂടെ സ്തുതി പുലർത്താനാണ് ആഹ്വാനം ചെയ്യുന്നത്. നമുക്കറിയാം, തളർന്നിരിക്കുന്ന മനസ്സും ശരീരവുമായിട്ട് ഒത്തിരിയേറെ മക്കൾ ഇന്നുണ്ട്. അവരെല്ലാം കർത്താവിന്റെ മുമ്പിലേക്ക് നമുക്ക് സമർപ്പിക്കാം. സംഗീതം 107 വചനം പറയുന്നു, അവിടെ തന്റെ വചനം സൗഖ്യമാക്കി വിനാശത്തിൽ വിടുവിച്ചു. കർത്താവ് സൗഖ്യം നൽകുന്നതാണ്, തന്റെ വചനങ്ങളെ സൗഖ്യമാക്കും, എല്ലാ വിനാശത്തിനും അവർ നമ്മളെ വിടുവിക്കും. ഇവിടെ നമ്മൾ കാണുന്നുണ്ട്, 17 വർഷക്കാലമായിട്ട് രക്തസ്രാവക്കാരി സ്ത്രീ ക്രിസ്തുവിന്റെ വസ്ത്രത്തെ വിളമ്പി തൊട്ടപ്പോൾ അവർ സൗഖ്യം പ്രാപിച്ചു. യേശുവിന്റെ ജനനകൾ മുമ്പ്, അതായത് 38 വർഷമായിട്ട് ബസീദ കുളക്കരയില് തളർവാദം പിടിച്ച രോഗി കർത്താവ് സുഖപ്പെടുത്തി. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, സഹസ്രാധിപന്റെ മകളെ, സഹസ്രാധിപന്റെ കൃത്തിനെ കർത്താവ് സുഖപ്പെടുത്തുന്നതായിട്ട്. പ്രഭാഷകന്റെ പുസ്തകം 38 അധ്യായം 9 തിരുവചനം, മകനെ രോഗം വരുമ്പോൾ ഉദാസീനനാകരുത്, കർത്താവോട് പ്രാർത്ഥിക്കുക, അവർ തന്നെ സുഖപ്പെടുത്തും. നമ്മളെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ കർത്താവ് നിന്നെ കരം പിടിച്ചുയർത്തും. നീ രോഗിയാണോ, നീ ഇന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണോ, എന്ത് തന്നെയായാലും നിന്നെ ഉയർത്താൻ നിന്റെ കർത്താവ് കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണം, പ്രിയപ്പെട്ടവരെ. കാരണം ദൈവത്തിൽ ആശ്രയിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ദൈവമാണ് നമ്മളെ നയിക്കുന്നത്, ദൈവ ആത്മാവിനാണ് നമ്മൾ നയിക്കപ്പെടുന്നത്. ഈ പന്തക്കുസ്തായി കൂടി ഒരുങ്ങുമ്പോൾ ആ ഒരു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മളിലേക്ക്, നമ്മൾ എവിടെയാണെങ്കിലും, നമ്മുടെ ഹോസ്പിറ്റലാണെങ്കിലും ഭവനത്തിലാണെങ്കിലും സ്ഥാപനങ്ങളിൽ എവിടെയാണെങ്കിലും പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറയുവാനായിട്ട്, അങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളെ സൗഖ്യപ്പെടുത്തി ദൈവത്തിനെ വീണ്ടും നമ്മൾ സ്തുതിച്ച് ആരാധിക്കുവാനായിട്ട് നമുക്ക് ഈ പന്തക്കുസ്തായ വേദിക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് ഇന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഫിലിപ്പി 4:13, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഒരു വ്യക്തിയെ ശക്തനാക്കുന്നതാരാണ്? പരിശുദ്ധാത്മാവാണ്. ഈശോ പറയുന്നുണ്ടല്ലോ തന്റെ പ്രിയപ്പെട്ട സ്ത്രീകന്മാരോട്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദിയ മുഴുവനിലും സമരിയായാലും ഭൂമിയുടെ അതിർത്തി നിങ്ങൾ എനിക്ക് സാക്ഷികളാകും. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തി, പ്രിയ സഹോദര സഹോദരി, നീ രോഗശൈലിയിലാണോ, നിന്റെ മേൽ ഇതായി ഇറങ്ങി വരികയാണ്. നീ ഈ സമയം സൗഖ്യം പ്രാപിക്കാൻ പോവുകയാണ്. ആഗ്രഹത്തോടുകൂടി നിന്റെ ഹൃദയവും നിന്റെ മനസ്സും നിന്റെ കാര്യങ്ങൾ ദൈവത്തിലേക്ക് ഉയർത്തട്ടെ. ദൈവമിതാ തന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ നിന്റെ മേൽ അയച്ചുകൊണ്ട് നിന്നെ ശക്തിപ്പെടുത്തും, നിന്നെ നിന്റെ രോഗത്തെ സൗഖ്യപ്പെടുത്താൻ പോവുകയാണ്. ആ നല്ലവനായ കർത്താവ് സന്ദേഹം നമ്മുടെ കാര്യങ്ങൾ ഉയർത്തി പിതാവിന്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ അയച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നായിരിക്കുന്ന ഈ വിപത് കാലഘട്ടത്തില് കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തി ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട്. ദൈവപിതാവ് സമയം എത്രയും ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വം ജീവിക്കുവാൻ ക്രമ നൽകുമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഹല്ലേലൂയ. ഉറക്കെ സ്തുതിക്കട്ടെ, ഉറക്കെ സ്തുതിക്കട്ടെ. ദാഹിച്ച പരിശുദ്ധാത്മാവിനെ ദാഹത്തോടെ സ്തുതിക്കട്ടെ. ഹാല ഹാല ഹാലിയ. ഓ പ്രിയ പരിശുദ്ധാത്മാവേ, എന്ന് തളർന്നു കിടക്കുന്ന ഞങ്ങളുടെ സഹോദര മേലെ, രോഗാവസ്ഥയിലുള്ള മക്കളുടെ മേലെ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. അവരെ തുടർന്നേ സൗഖ്യപ്പെടുത്തേന്ന് പ്രാർത്ഥിച്ചു. ജീവിതത്തിലേക്ക് പുതിയ പ്രത്യാശം നൽകി അവരെ അനുഗ്രഹമേ എന്ന് പ്രാർത്ഥിച്ചു. നമുക്ക് പാടാം. ജീവനേകുന്ന ആത്മാവിനെ പാടാം.
മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ഈ വർഷത്തെ പന്തക്കുസ്ത തിരുനാളിനോടനുബന്ധിച്ച് ജീവൻ ജ്യോതി ആശ്രമം അഗ്നി അഭിഷേകം 2020 എന്ന പ്രാർത്ഥനാ ശുശ്രൂഷ സംഘടിപ്പിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതിൻ്റെ സംഘാടകർക്കും ഇതിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും ധാരാളമായിട്ടുള്ള ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കട്ടെ എന്നും സ്നേഹപൂർവം ആശംസിക്കുന്നു. പന്തക്കുസ്ത തിരുനാൾ
ആത്മാഭിഷേകത്തിൻ്റെ ആഘോഷമാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 2:7 നമ്മളിങ്ങനെ വായിക്കുന്നു. ദൈവം മണ്ണ് കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയിട്ട് ജീവൻ്റെ ശ്വാസം അതിലേക്ക് നിശ്വസിച്ചു. ദൈവാത്മാവിൻ്റെ അരൂപി അങ്ങനെയാണ് മനുഷ്യനിലേക്ക് പ്രവേശിച്ചത്. ദ സ്പിരിറ്റ് ഓഫ് ഗോഡ്. നമ്മൾ ഇന്നും പറയുന്നത് മനുഷ്യ ജീവൻ്റെ ലക്ഷണമാണ് ശ്വാസോച്ഛ്വാസം. ബ്രീത്തിങ് ജീവൻ്റെ അടയാളമാണ്. ബ്രീത്തിങ് ശ്വാസം നിലച്ചാൽ ജീവൻ നിലയ്ക്കും. പുതിയ നിയമത്തിലെ പന്തക്കുസ്ത ദിനത്തിൽ യോഹന്നാന്റെ സുവിശേഷം 20:22 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഇത് പറഞ്ഞിട്ട് ഈശോ അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അരുൾ ചെയ്തു. ഈ നിശ്വാസമാണ്, ബ്രീത്തിങ് ആണ് ആത്മാവിൻ്റെ പ്രതീകം. പഴയ നിയമത്തിലെന്ന പോലെ മണ്ണിലേക്ക് ജീവൻ നിവേശിപ്പിച്ചതുപോലെ, നിശ്വസിച്ചപ്പോൾ അതിന് ജീവനുണ്ടായതുപോലെ, പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അരൂപി ഉയർത്തെഴുന്നേറ്റ ഈശോ ശിഷ്യന്മാരിലേക്ക് ആവഹിച്ച് എടുത്തതുപോലെ, ഓരോ പന്തക്കുസ്താ ദിനത്തിലും ദൈവാരൂപി പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് എഴുന്നള്ളി വരുന്നു, നമ്മെ ആവസിക്കുന്നു, നമ്മെ അഭിഷേകം ചെയ്യുന്നു. ഈ വർഷത്തെ പന്തക്കുസ്ത തിരുനാൾ ആഘോഷിക്കുമ്പോൾ, ഈ പന്തക്കുസ്ത നൊവേനയിലെ നമ്മളെ സംബന്ധിക്കുമ്പോൾ, എല്ലാവർക്കും ആത്മാവിൻ്റെ ഈ അധിനിവേശം, ആത്മാവിൻ്റെ ഈ അഭിഷേകം, ആത്മാവിൻ്റെ ഈ ആവാസം ധാരാളമായിട്ടുണ്ടാകട്ടെ എന്ന് സ്നേഹപൂർവം ആശംസിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും നമുക്ക് വളരെ സുപരിചിതമാണ്. നമ്മൾ സ്വസ്ഥമായിട്ട് മനസ്സിലെത്തി ഒന്ന് ചിന്തിച്ചാൽ വ്യക്തമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും, ഈ വരങ്ങളും ദാനങ്ങളുമെല്ലാം മാനുഷികമായിട്ടുള്ള ഗുണങ്ങളാണ്. സ്നേഹം, ദയ, കരുണ, ക്ഷമ, ഇങ്ങനെ തുടങ്ങി മാനുഷികമായിട്ടുള്ള പുണ്യങ്ങളും ഗുണങ്ങളുമാണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും. പ്രത്യേകിച്ചും ഈ ലോക്ക്ഡൗൺ കാലത്ത്, ഈ കൊറോണയുടെ ഭീതിയുടെ സാഹചര്യത്തിൽ, ക്രൈസ്തവരെന്ന രീതിയിൽ നമുക്ക് ആത്മീയമായിട്ടുള്ള ഊർജവും പുതിയ ചൈതന്യവും നൽകേണ്ടതാണ് ആത്മാവിൻ്റെ അഭിഷേകം. ഈ പന്തക്കുസ്ത നമ്മുടെ ആത്മാവിനെയും ആത്മീയ ജീവിതത്തെയും കൂടുതൽ ആവേശഭരിതമാകട്ടെ എന്ന്, അല്ലെങ്കിൽ ഈ ദൈവിക പുണ്യങ്ങൾ വരങ്ങളും ദാനങ്ങളും കൊണ്ട് നിറഞ്ഞതാകട്ടെ എന്ന് ആശംസിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്. നമ്മൾ പന്തക്കുസ്തയ്ക്ക് ഒരുക്കമായിട്ടുള്ള നൊവേനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത് ജീവൻ ജ്യോതി ആശ്രമമാണ്. ഡൽഹിയിലെ ഉരാരിയിലുള്ള ആശ്രമമാണ് ഇത്. ഡൽഹി കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ സ്വന്തമായിട്ടുള്ള ധ്യാന കേന്ദ്രമാണിത്. ഇവിടെ നിന്നാണ് ഇത് പ്രക്ഷേപണം ചെയ്യുന്നത്. ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ട് നമുക്ക് പന്തക്കുസ്ത തിരുനാളിനെ പറ്റി തന്നെ ചിന്തിക്കാം. നമ്മളെല്ലാവരും നമ്മുടെ ജന്മദിനം ആഘോഷിക്കുന്നവരാണ്. നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു രണ്ടാമത്തെ ജന്മദിനം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാമോ? അതാണ് പന്തക്കുസ്ത. പന്തക്കുസ്തയ്ക്കാണ് സഭ ജനിച്ചത്. അപ്പൊ സഭയുടെ ജന്മദിനമാണ് നമ്മൾ പന്തക്കുസ്തയ്ക്ക് ആചരിക്കുക. പന്തക്കുസ്ത എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പന്തക്കുസ്ത എന്ന് പറയുന്ന വാക്ക് ഗ്രീക്കിൽ നിന്ന് വരുന്നതാണ്.
അതിന്റെ അർത്ഥം അമ്പതാമത്തെ ദിവസം എന്നാണ്. ഈശോയുടെ ഉയർപ്പിൽ നിന്ന് 50 ദിവസം എന്നാണ് നമ്മൾ പെന്തക്കൂസ്ത ആചരിക്കുക. ഈശോയുടെ സ്വർഗാരോഹണത്തിന്റെ 10ാമത്തെ ദിവസം എന്നാണ് നമ്മൾ പെന്തക്കൂസ്ത ആചരിക്കുക. പെന്തക്കൂസ്തയ്ക്ക് എന്താണ് സംഭവിച്ചത്? അപ്പസ്തോല പ്രവർത്തനം 2ാം അധ്യായത്തിലെ 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ നമ്മൾ നോക്കുമ്പോൾ പെന്തക്കൂസ്ത സമാഗതമായപ്പോൾ അവിടെ എല്ലാവരും ആ അപ്പർ റൂമിൽ സമ്മേളിച്ചിരിക്കുകയായിരുന്നു, മട്ടുപ്പാവിൽ സമ്മേളിച്ചിരിക്കുകയായിരുന്നു. അവിടെ 2 കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, വലിയൊരു കൊടുങ്കാറ്റുണ്ടാകുന്നു. അതിന്റെ സ്വരം എല്ലാവരും കേട്ടു. അപ്പൊ ആ കൊടുങ്കാറ്റ് വന്ന് അവരായിരുന്ന ആ അപ്പർ റൂമില് മട്ടുപ്പാവിൽ നിറയുന്നു. അതിനുശേഷം വലിയ തീ ഇറങ്ങി വരുന്നു, അതെല്ലാവരും കണ്ടു. അത് വന്ന് അവരായിരുന്ന മുറിയിൽ വന്ന് അത് നാവുകളുടെ രൂപത്തിൽ വിഭജിക്കപ്പെട്ട് അവർ ഓരോരുത്തരുടെയും മേലെ തീനാവുകളായി നിൽക്കുന്നത് അവർ കണ്ടു. എന്നിട്ട് അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. അവർക്ക് പരിശുദ്ധാത്മാവ് നൽകിയ ഭാഷകളിൽ അവർ സംസാരിച്ചു തുടങ്ങി. അപ്പോൾ അവിടെ എല്ലാവരും അത്ഭുതപ്പെടുകയും വിസ്മയിക്കുകയും ചെയ്തു. ഇതാണ് നമ്മൾ ആദ്യ പെന്തക്കൂസ്തയെ പറ്റിയുള്ള വിവരണം കാണുന്നത്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, നമ്മൾ 2020 പെന്തക്കൂസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പം നമ്മൾ എന്താണ് ആഗ്രഹിക്കുക? നമ്മളുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ച് ഒരുങ്ങുന്നത്? നമ്മള് 33 AD സംഭവിച്ച അപ്പസ്തോല പ്രവർത്തനം 2ാം അധ്യായത്തിൽ വർണ്ണിക്കുന്ന ആ പെന്തക്കൂസ്ത അനുഭവത്തെ ഓർമ്മിപ്പിക്കുകയാണോ ചെയ്യുന്നത് നമ്മളെ? ആ പെന്തക്കൂസ്തയെ പ്രതി നമ്മൾ ഒരു ആചരണം, ഒരു ആഘോഷം നടത്തുകയാണോ ചെയ്യുന്നത്? നമ്മുടെ പെന്തക്കൂസ്തയുടെ തിരുനാളിന്റെ ആത്മീയത അതല്ല. നമ്മള് പരിശുദ്ധാത്മാവ് ഒരിക്കൽ മാത്രം നമുക്ക് നൽകപ്പെട്ട ഒരാത്മാവല്ല. ആദ്യ പെന്തക്കൂസ്തയിൽ നമുക്ക് തന്ന പരിശുദ്ധാത്മാവ് അത് പൂർണവും അന്തിമവും അല്ലായിരുന്നു. നമ്മൾ ഓരോ പ്രാവശ്യവും പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പുതിയൊരു പെന്തക്കൂസ്ത അനുഭവം ഉണ്ടാകണം. പരിശുദ്ധാത്മാവ് ഹിസ്റ്ററിയിൽ എഴുതപ്പെട്ടിരിക്കുന്നതോ അല്ലെങ്കിൽ അപ്പസ്തോല പ്രവർത്തനം 2ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതായ ഒരു വ്യക്തിയല്ല. പരിശുദ്ധാത്മാവ് ഇന്നും ജീവിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്നും നമ്മളിൽ ഓരോരുത്തരിലും വന്ന് നിറയുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ പരിശുദ്ധാത്മാവിനെ നമ്മൾ അന്ന് ആദിമ സഭയിൽ കണ്ട ഒരാത്മാവായിട്ട് നമ്മൾ കാണരുത്. പരിശുദ്ധാത്മാവ് ഇന്നും സജീവമായിട്ട് നമ്മളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ പെന്തക്കൂസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ 33 AD നടന്ന സംഭവത്തെ പറ്റി ഓർക്കുകയല്ല ചെയ്യുന്നത്. 33 AD സംഭവിച്ച അപ്പസ്തോല പ്രവർത്തനം 2ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അതേ സംഭവം നമ്മൾ വീണ്ടും ജീവിക്കുക, നമ്മൾ വീണ്ടും അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആദ്യ പെന്തക്കൂസ്ത അനുഭവമായി മാറണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഒരുങ്ങുന്നത്. കാരണം നമ്മളോട് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ പറയുകയുണ്ടായി, ദൈവം എപ്പോഴും പുതിയ കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി നമ്മൾ തുറവിയുള്ളവരായിരിക്കണം. 20 ജാനുവരി 2014 പരിശുദ്ധ പിതാവ് നമ്മളോട് പറഞ്ഞ കാര്യമാണിത്. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു പുതിയ കാര്യം ചെയ്യുവാനായിട്ട് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധാത്മാവ് ഈസ് ഇൻഫിനിറ്റ് ക്രിയേറ്റിവിറ്റി എന്ന് പറയും. അനന്തമായ സർഗാത്മത ഉള്ള വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവ് വീണ്ടും വീണ്ടും നമ്മളിലേക്ക് വരാൻ ആഗ്രഹിക്കുക. നമ്മൾ കാണുന്നുണ്ട് അപ്പസ്തോല പ്രവർത്തനം 2ാം അധ്യായത്തിൽ വന്ന് നിറഞ്ഞ പരിശുദ്ധാത്മാവ് വീണ്ടും അപ്പസ്തോല പ്രവർത്തനം 4ാം അധ്യായത്തില് ശിഷ്യന്മാരുടെ മേൽ പതിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അന്ന് അവർ ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനാൽ കർത്താവെ, അവരുടെ ഭീഷണികളെ അവിടുന്ന് ശ്രദ്ധിക്കണമേ. ഭീഷണി ഉണ്ടായപ്പോൾ
പത്രോസും യോഹന്നാനും സംഘത്തിന്റെ മുമ്പിൽ ആയിരുന്നപ്പോൾ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ വിലക്കപ്പെട്ടപ്പോൾ സഭ മുഴുവൻ പ്രാർത്ഥിക്കുകയാണ്. സഭ മുഴുവൻ പ്രാർത്ഥിച്ചപ്പോൾ അവരായിരുന്ന സ്ഥലം കുലുങ്ങി, അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായി, അവർക്കെല്ലാവർക്കും ധൈര്യം നൽകി, അവർ വീണ്ടും വചനം പ്രഘോഷിച്ചു തുടങ്ങി. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഈ COVID-19 കാരണം നമ്മളൊക്കെ മുറിയിലായിരിക്കുന്ന ഈ സമയത്ത് ഭയത്തിലായിരിക്കുമ്പോൾ, ഉത്കണ്ഠയിലായിരിക്കുമ്പോൾ, അസ്വസ്ഥരായിരിക്കുമ്പോൾ നമ്മൾ ഈ സാഹചര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അന്ന് ഇറങ്ങി വന്ന അതേ പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരിലും വന്ന് വസിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് വ്യക്തികളോ സമൂഹമോ എപ്പം ഒന്നിച്ചുകൂടി പ്രാർത്ഥിക്കുന്നുവോ അവരിലേക്ക് കടന്നു വരാൻ പരിശുദ്ധാത്മാവ് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ക്ഷണിക്കാം. നമ്മൾ പന്തക്കൂസ്ത നൊവേന എന്നാണ് പറയുക. എന്തുകൊണ്ടാണ് നമ്മൾ നൊവേന എന്ന് പറയുന്നത്? തുടർച്ചയായി 9 ദിവസത്തെ പ്രാർത്ഥനയ്ക്കാണ് നമ്മൾ നൊവേന എന്ന് പറയുന്നത്. ആദ്യത്തെ പന്തക്കൂസ്ത നൊവേന എവിടെയാണ് നടന്നത്? ആദ്യത്തെ പന്തക്കൂസ്ത നൊവേന ആ സെഹിയോൻ ഊട്ടുശാലയിലാണ്, ആ അപ്പർ റൂമിലാണ്. അവിടെ വെച്ചാണ് ശരിക്കും ആദ്യത്തെ പന്തക്കൂസ്ത നൊവേന നടക്കുക. 120 ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും കൂടി ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം അവരവിടെ ഒന്നിച്ചുകൂടി 9 ദിവസം പ്രാർത്ഥിച്ചു. 10-ാമത്തെ ദിവസമാണ് പന്തക്കൂസ്ത അനുഭവം ഉണ്ടായത്. ഇതിനെപ്പറ്റി 19-ാം നൂറ്റാണ്ട് അവസാന കാലത്തില് വിശുദ്ധ എലേന ഗൗര എന്ന് പറയുന്ന വിശുദ്ധ, അവര് ഒരു ഒബ്ലേറ്റ് സിസ്റ്റേഴ്സിന്റെ ഒരു സഭയുടെ സ്ഥാപകയായിരുന്നു. ആ വിശുദ്ധ അന്നത്തെ പരിശുദ്ധ പിതാവ് ലിയോ 13-ാമന് 12 രഹസ്യ കത്തുകൾ എഴുതി. ഈ കത്തുകളുടെ സാരമിതായിരുന്നു: പിതാവേ, പെന്തക്കൂസ്ത തീർന്നിട്ടില്ല. പെന്തക്കൂസ്ത നിത്യമായിട്ടുള്ള ഒരാചരണമാണ്, ഒരു തിരുനാളാണ്. പരിശുദ്ധാത്മാവ് എന്നും നമ്മളിലേക്ക് വന്ന് ആവശ്യിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദിമ സഭയിലെ ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് നമ്മൾ അസൂയപ്പെടേണ്ട കാര്യമില്ല എന്നൊക്കെ എപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നോ അന്നേരമൊക്കെ പരിശുദ്ധാത്മാവ് വരാൻ തയ്യാറാണ്. അപ്പൊ അതുകൊണ്ട് മുഴുവൻ സഭയെയും വീണ്ടും മട്ടുപ്പാവിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, മുഴുവൻ സഭയോടും പെന്തക്കൂസ്തായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഹ്വാനം ചെയ്യുക എന്നാണ് ഈ പരിശുദ്ധ പിതാവിനോട് പറഞ്ഞത്. പോപ്പ് ലിയോ 13-ാമൻ ഈ സന്ദേശം വളരെ സീരിയസ് ആയിട്ട് എടുത്തു. പരിശുദ്ധ പിതാവ് അന്ന് പെന്തക്കൂസ്ത നൊവേന എഴുതിയുണ്ടാക്കി. ഈ പെന്തക്കൂസ്ത നൊവേന 1897 ഒരു ചാക്രിക ലേഖനത്തോട് ചേർത്ത് സഭ മുഴുവൻ പ്രചരിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സഭയിൽ മുഴുവൻ എല്ലാ ഇടവകകളിലും സ്വർഗാരോഹണം മുതല് പന്തക്കൂസ്ത വരെ ഈ 9 ദിവസത്തെ നൊവേന ആചരിക്കണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പന്തക്കൂസ്ത നൊവേന പ്രചരിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് സഭ തന്നെ പഠിപ്പിക്കുന്നതനുസരിച്ച് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു നൊവേനയാണ് ഈ പന്തക്കൂസ്ത നൊവേന. അപ്പൊ അതുകൊണ്ട് ഈ 9 ദിവസങ്ങള് നമുക്ക് ശരിക്കും ഈ നൊവേനയില് പങ്കുചേരാം. ഇതൊരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുക. ഈ സമയത്ത് ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഈ പന്തക്കൂസ്ത 20-20 ഈ അടുത്ത കാലത്ത് നിന്നും നമ്മുടെ പൂർവികന്മാർ പോലും ആചരിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ആചരിക്കുക. മനുഷ്യരിന്ന് കോവിഡ് കൊറോണ കാരണം ഭയപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം, മനുഷ്യനൊന്നും അല്ല എന്ന് ലോകത്തിന്റെ മുമ്പിൽ സ്ഥാപിക്കപ്പെട്ട ഒരു സമയം, നമ്മളിലെല്ലാം ഭയമാണ്, നമ്മളിലെല്ലാം ഉത്കണ്ഠയാണ്, നമ്മളൊക്കെ പേടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തില് ഈ കാലഘട്ടത്തില് ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തില് 54 മുതൽ 56 വരെയുള്ള വചനങ്ങളിൽ പറയുന്നത് പോലെ ഇതൊരു കാലത്തിന്റെ അടയാളമാണ്. ഈ കാലത്തിന്റെ അടയാളം മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ഈ കാലത്തിന്റെ അടയാളത്തിലൂടെ കർത്താവ് നമ്മളോട് പറയുന്നത്, നമ്മളെല്ലാവരും മാനസാന്തരപ്പെട്ട്
നമ്മളെല്ലാവരും തിരിച്ചു വരിക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുക. നമ്മളെല്ലാവരും വീണ്ടും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുക. അപ്പൊ ഇതൊരു പ്രത്യേക കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ആയിട്ട് പ്രാർത്ഥിക്കാം ഈ ലോകത്തിലെ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു നിറവുണ്ടാകുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങളോട് ഞാനൊരു വിശുദ്ധനെ പറ്റി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. റോമില് ജീവിച്ചിരുന്ന ഒരു വൈദികനായിരുന്നു ഫാദർ ഫിലിപ്പ് നേരി. അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്നത് പരിശുദ്ധാത്മാവിന്റെ അപ്പസ്തോലൻ, അല്ലെങ്കിൽ റോമ നഗരത്തിന്റെ രക്ഷിതാവ് എന്ന രീതിയിലാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് 20കളിൽ പ്രായമുള്ളപ്പോൾ അദ്ദേഹം 1544 പെന്തക്കോസ്തായുടെ തലേദിവസം, അതായത് ശനിയാഴ്ച വൈകിട്ട്, സെന്റ് സെബാസ്റ്റിന്റെ കാറ്റക്കൂമ്പിൽ പോയി പ്രാർത്ഥിക്കുകയായിരുന്നു. നമ്മളൊക്കെ പെന്തക്കോസ്ത വിജിൽ നടത്തുന്നത് പോലെ അദ്ദേഹം പെന്തക്കോസ്ത വിജിലി ചെറുപ്പക്കാരൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക രാത്രി. ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവം ഇതായിരുന്നു. വലിയ ഒരു ഭൂഗോളം പോലെ, ഒരു അഗ്നിയുടെ ഭൂഗോളം ഇങ്ങനെ വന്ന് അദ്ദേഹത്തിന്റെ വായിലൂടെ പ്രവേശിക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടു. ആ അനുഭവം ഉണ്ടായപ്പോൾ ഈ അഗ്നിയുടെ ഭൂഗോളം വന്ന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിറയുകയാണ്. അദ്ദേഹത്തിന്റെ ഹൃദയഭാഗത്ത് ഈ അഗ്നി വന്ന് നിറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം അങ്ങ് വലുതായി, അതങ്ങ് എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ട് വാരിയൽ പൊട്ടിപ്പോയി. അന്ന് പൊട്ടിയതാണ് രണ്ട് വാരിയൽ. അപ്പൊ അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം ഈ പരിശുദ്ധാത്മാവിന്റെ ശക്തി അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു. അദ്ദേഹം എവിടെയെങ്കിലും ഒരു മുറിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് എല്ലാവർക്കും കേൾക്കാമായിരുന്നു. അത്രമാത്രം ദൈവസ്നേഹം കൊണ്ട് നിറയുകയാണ് ചെയ്തത് ആ പെന്തക്കോസ്തായിക്ക്. അപ്പൊ അദ്ദേഹത്തിന് അന്നുണ്ടായ ആ പെന്തക്കോസ്ത അനുഭവം അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ തുടർന്നു. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിന്റെ ശുശ്രൂഷയില്, അദ്ദേഹത്തിന്റെ വൈദിക ജീവിതത്തില് ഈ പെന്തക്കോസ്ത അനുഭവം വലിയൊരു മുതൽക്കൂട്ടായി മാറി. നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിൽ നിറയുമ്പോൾ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം മാറിപ്പോകും, നമുക്ക് പഴയതുപോലെ ആകാൻ സാധിക്കുകയില്ല. നമ്മുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിച്ചൊരുങ്ങാൻ പോകുന്നത് ഈ 9 ദിവസം. അപ്പൊ അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കണ്ണുകളൊന്ന് അടയ്ക്കാം. കണ്ണുകളടച്ച് നമ്മൾ കാണുന്നുണ്ട് സഭ ഒരു മണവാട്ടിയാണ്, പരിശുദ്ധാത്മാവ് മണവാളനം. മണവാട്ടിയായ സഭ എപ്പോഴും പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുക, പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മണവാളനു വേണ്ടി, പരിശുദ്ധാത്മാവിന് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ച് കാത്തിരിക്കണം. പ്രത്യേകിച്ച് ഈ 9 ദിവസങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് ഉൽപ്പത്തി പുസ്തകത്തില് ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു, ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് അതിന്റെ മുകളിൽ ചലിച്ചുകൊണ്ടിരുന്നു. നമ്മളുടെ ജീവിതം മുഴുവൻ അന്ധകാരം നിറഞ്ഞിരിക്കുകയാണ്. അവിടെ മുഴുവൻ രൂപരഹിതമാണ്, ശൂന്യമാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ശൂന്യതകളെല്ലാം, നമ്മുടെ ജീവിതത്തിലെ അന്ധകാരങ്ങളെല്ലാം ഇറക്കി വെക്കാം, നമ്മുടെ ഹൃദയത്തെ ഒന്ന് തുറക്കാം. അവിടെയുള്ള എല്ലാവിധ സംഘർഷങ്ങളും തകർച്ചകളും അസ്വസ്ഥതകളും വേദനകളും അന്ധകാരം നിറഞ്ഞ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുന്നത് പോലെ ഈ അന്ധകാരത്തിലേക്ക്, ഈ വിരൂപതയിലേക്ക് പരിശുദ്ധാത്മാവ് വന്ന് പുതിയൊരു സൃഷ്ടി രൂപപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയൊരു ആകാശവും ഭൂമിയും ഉണ്ടാകട്ടെ. വ്യക്തിപരമായ എനിക്കൊരു പുതിയ ജീവിതം ഉണ്ടാകട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങൾ തുറന്ന് നമുക്ക് സ്തുതിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹാലലൂയ ഹാലലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ കടന്നു വരണമേ.
പരിശുദ്ധാത്മാവെ കടന്നു വരണമേ, പരിശുദ്ധാത്മാവെ കടന്നു വരണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ വന്ന് നിറയണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ഇഷ്ടമിശ്യസ്തുതിയായിരിക്കട്ടെ. ഞാൻ ഷെല്ലി സെബാസ്റ്റ്യൻ, ദിൽഷാദ് ഗാർഡൻ സെന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി ഇടവകാംഗമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് നിത്യസഹായകനായ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട വലിയൊരു അനുഭവ സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ്. അതിനു മുൻപേ ആമുഖമായി ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഡൽഹി കരിസ്മാറ്റിക് റിന്യൂവൽ സർവീസിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ സെൻറ്ററായ ജീവൻ ജ്യോതി ആശ്രമം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രാർത്ഥനാലയമാണല്ലോ. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളവർക്കോ, ഇവിടെ വന്ന് ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്തിയിട്ടുള്ളവർക്കോ, ഇതിനോട് ചേർന്ന് നിന്നിട്ടുള്ളവർക്കോ എന്തിനധികം പറയുന്നു, ഈ മണ്ണിൽ കാലുകുത്തിയിട്ടുള്ള ആർക്കും കർത്താവായ ദൈവത്തിൽ നിന്ന് ഒരനുഗ്രഹമോ ആശ്വാസമോ പരിശുദ്ധാത്മാവിൻ്റെ ഒരു തലോടലോ ലഭിക്കാതെ പോയിട്ടില്ല. ഞങ്ങളും സാധിക്കുമ്പോഴെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അനുഗ്രഹങ്ങളും ആശ്വാസവും ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എൻ്റെ സഹോദരങ്ങളെ, ഞാൻ എൻ്റെ സാക്ഷ്യ ശുശ്രൂഷയിലേക്ക് കടക്കട്ടെ. ജീവജ്യോതി ആശ്രമത്തിൽ വച്ച്, അതിൻ്റെ ടോപ്പ് ഫ്ലോറിൽ സെനക്കിൾ ചാപ്പലിൽ വച്ച്, ലോക്ക്ഡൌണിന് മുൻപ് മാർച്ച് മാസത്തിൽ 10 ദിവസത്തെ ആരാധനയും പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അതിലേകദേശം 7 ദിവസത്തോളം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും പങ്കെടുക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു. ഈ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. ഞങ്ങൾ എന്ന് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ രാവിലെയും വൈകുന്നേരവും പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്. 1-2 ആഴ്ചകൾക്ക് ശേഷം ഒരു ദിവസം ഈവനിങ് ഷിഫ്റ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി, കുളിച്ചു, പ്രാർത്ഥിച്ചു, ഭക്ഷണം കഴിച്ചു. ഉറങ്ങുന്നതിന് മുൻപ് ഞങ്ങൾ എന്നും ചൊല്ലാറുള്ള പ്രാർത്ഥന ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റുമുള്ള ബാൽക്കണിയിലൂടെ നടന്ന് 4 വശത്തും കുരിശടയാളം വരച്ച്, എല്ലാ ജനലുകളിലും വാതിലുകളിലും കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുന്ന പതിവ്. അതിനുശേഷം ഞാൻ വളരെ ടയേർഡായതുകൊണ്ട് ഉറങ്ങുന്നതിന് വേണ്ടി ബെഡിലേക്ക് പോയി. ബെഡിലേക്ക് ഞാൻ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരിക്കലും പതിവില്ലാത്തതുപോലെ ഞാനങ്ങനെ പാട്ട് പാടുന്ന ഒരു സ്വഭാവം എനിക്കില്ല. പക്ഷേ ഞങ്ങൾ ആരാധനയിലിരുന്ന് പ്രാർത്ഥിച്ച പരിശുദ്ധാത്മാവിൻ്റെ ഒരു പാട്ടിൻ്റെ ഈരടി അതിങ്ങനെയാണ്: ആത്മാവം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ, ദാഹിച്ചു ഞാൻ നിന്നെ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ഇങ്ങനെ ഞാൻ ഈ പാട്ടിൻ്റെ ഈരടികൾ ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഉറക്കത്തിനിടയിൽ എന്നെ പെട്ടെന്ന് ആരോ വന്ന് മുട്ടി തട്ടി ഉണർത്തി, എന്നിട്ടെന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, നീ ഗ്യാസ് സ്റ്റവിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നത് ഓഫ് ചെയ്തില്ലല്ലോ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ വിശ്വാസപ്രമാണ പ്രാർത്ഥന ചൊല്ലാൻ പോകുന്നതിന് മുൻപ് ഫ്ലാസ്കിൽ വെള്ളമില്ലാത്തതുകൊണ്ട് തിളപ്പിക്കുന്നതിന് വേണ്ടി, പെട്ടെന്ന് തിളയ്ക്കുന്നതിന് വേണ്ടി അടപ്പ് വെച്ച് അടച്ചാണ് വച്ചിരുന്നത്. ഞാൻ ചെല്ലുമ്പോൾ കിച്ചണിലേക്ക് ബെഡിലുള്ള മോസ്കിറ്റോ നെറ്റൊക്കെ തട്ടി മാറ്റി ബെഡിൽ നിന്ന് ഞാൻ ഓടി പരിശുദ്ധാത്മാവേ എൻ്റെ ഈശോയെ എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, പാത്രത്തിൻ്റെ അടപ്പെല്ലാം മാറി, വെള്ളം തിളച്ച് തൂങ്ങി, ഫ്ലെയിം കെട്ടു, പക്ഷേ ഗ്യാസ് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. പിന്നീട് എന്താ സംഭവിക്കാമായിരുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കാം. പക്ഷേ നിത്യസഹായകനായ പരിശുദ്ധാത്മാവ് ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ തന്നെ
ഈ മഹാവിപത്തിൽ നിന്ന് സംരക്ഷണം നൽകി സഹായിച്ച ആ വലിയ കാര്യത്തിന് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നത്. സഹോദരങ്ങളെ, നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഇത്രമാത്രം സ്നേഹിക്കുകയും സഹായിക്കുകയും കൈപിടിച്ച് വഴി നടത്തുകയും ചെയ്യുന്ന നിസ്സഹായകനായ പരിശുദ്ധാത്മാവിനെ ഒരു കൂട്ടുകാരനായി നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നാൽ നമ്മളെ സഹായിക്കുവാൻ വളരെ സന്തോഷത്തോടുകൂടി നമ്മളോടൊപ്പം വരുന്ന ആ നിത്യസഹായനായ പരിശുദ്ധാത്മാവ്, അതേസമയം പരിശുദ്ധാത്മാവിനെതിരെ ചിന്തിക്കുകയോ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് മാറിയിരുന്ന് വിഷമിച്ച് കരയും ഒരു പ്രാവിനെ പോലെ. വിശുദ്ധ ബൈബിളിൽ ലൂക്കാസ് സുവിശേഷം 12:10 പറഞ്ഞിട്ടുള്ളതുപോലെ, മനുഷ്യപുത്രനെതിരെ തള്ളിപ്പറഞ്ഞാൽ ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറഞ്ഞാൽ ഒരിക്കലും ക്ഷമിക്കപ്പെടുകയില്ല എന്ന്. സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ നിത്യസഹായകനായ പരിശുദ്ധാത്മാവിനെ നമ്മളുടെ ജീവിതത്തിലേക്ക് ഈ നൊവേന ദിവസങ്ങളിൽ നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. ഓ നിത്യസഹായകനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരണമേ, ഞങ്ങളെ സഹായിക്കണമേ. ഇപ്പോൾ ഞങ്ങളും ലോകം മുഴുവനും നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഈ അവസ്ഥയിൽ മനുഷ്യ പ്രയത്നത്തിനോ മനുഷ്യ ബുദ്ധിക്കോ മനുഷ്യശക്തിക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത കൊറോണ വൈറസ് എന്ന മഹാമാരിയെ നിർവീര്യമാക്കുന്നതിന് വേണ്ടി ഓ പരിശുദ്ധാത്മാവേ, കടന്നു വരണമേ. ഈ ലോകം മുഴുവനെയും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൊറോണ വൈറസ് എന്ന മഹാമാരിയെ ഒരു കാറ്റായി, അഗ്നിയായി, ശക്തിയായി കടന്നു വന്ന് നിർവീര്യമാക്കുന്നതിന് വേണ്ടി നമുക്ക് ശക്തിയോടുകൂടി വളരെ വലിയ സ്നേഹത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും സ്തുതിയും അർപ്പിക്കുന്നു. വലിയ സ്നേഹത്തോടുകൂടി ഈശോ മിശിഹായ്ക്ക് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. ക്രിസ്തുവിന്റെ ഭൗതിക
ശരീരമായ സഭയാണ് നമ്മൾ എന്ന അവബോധത്തോടെ പരിശുദ്ധാത്മാവിന്റെ നൊവേന പ്രാർത്ഥന നമുക്ക് ആരംഭിക്കാം. നമ്മൾ ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. ദൈവജനം ഒന്നിക്കുന്നിടത്ത് ദൈവാത്മാവിന്റെ സജീവ സാന്നിധ്യം പ്രകടമാക്കുന്നു. സഹ്യോശാലയിൽ ഒന്നിച്ച പരിശുദ്ധ അമ്മയും ശിഷ്യഗണവും ഇതിന് സാക്ഷ്യമേകുന്നു. നമ്മുടെ നാഥൻ ക്രിസ്തുവാണ്, അവിടുത്തെ രക്ഷകനും പരിപാലകനും നിയന്താവുമാണെന്ന് സത്യം അറിഞ്ഞ് അതിൽ ആഴപ്പെടുമ്പോഴേ നമ്മളെ കുറവുകളെ കുറിച്ച് സ്വാർത്ഥത, വെറുപ്പ്, വിരോധം, കുടുംബാംഗങ്ങളുള്ള അവഗണന നമുക്ക് ബോധ്യമുണ്ടാവൂ. നമ്മുടെ ഉറ്റവരോടും അയൽപക്കക്കാരോടും സഹജീവികളോടും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾക്ക് നമുക്ക് ഈ സമയം ഈശോയോട് മാപ്പേക്ഷിക്കാം. മനസ്താവ് പ്രാർത്ഥന. ഓ എന്റെ ദൈവമേ, പാപിയായി എന്റെ മേൽ കരുണയുണ്ടാവണമേ. നാഥ, പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയോട് ഞാൻ മാപ്പേക്ഷിക്കുന്നു. ഞങ്ങളുടെ നാഥനും രക്ഷാകേന്ദ്രവുമായ അങ്ങയെ വാക്കാലും ചിന്തയാലും പ്രവൃത്തിയാലും കുത്തിമുറിവേൽപ്പിച്ച അവസരങ്ങളെ ഞാൻ കൺമുമ്പിൽ കാണുന്നു. ഈശോയെ, എന്റെ എളിയ കാഴ്ചയായി എന്റെ ജീവിതത്തെ അങ്ങേക്ക് അങ്ങ് സ്വീകരിക്കണമേ. ഇനിമേൽ പാപത്തിൽ വീഴുകയല്ല എന്ന പ്രതിജ്ഞയോടെ നാഥ ഞാൻ നിന്റെ അരികെ നിലകൊള്ളുന്നു. പരിശുദ്ധാത്മാ കൃപയാൽ ഇനിമേൽ തടക്ക ദോഷങ്ങളിൽ വീഴുകയോ ഒരു ചെറിയ പാപം പോലും ചെയ്യുകയോ ഇല്ല എന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിന്റെ കരുണയാൽ എന്നെ ആശ്വസിപ്പിക്കണമേ. ആമേൻ. എളിമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. വിനയഗുണത്തിന്റെ മാതൃകയായി മനസ്സാക്ഷിയുടെ സ്വരമായി ഞങ്ങളിൽ വാഴുന്ന നല്ല ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. അഹങ്കാരത്തിന്റെ ചെങ്കോലും കിരീടവും ജീവിതയാത്രയിൽ കൈമുതലായി ഞങ്ങൾ സൂക്ഷിച്ചപ്പോൾ വിനയത്തിന്റെ മാതൃകയായി അവിടുത്തെ പുത്രനെ അങ്ങ് ഞങ്ങളിലേക്ക് അയച്ചുവല്ലോ. ഓ നല്ല ദൈവമേ, അങ്ങേ പുത്രനെ അനുകരിച്ച് എല്ലാവരോടും എളിമയോടെ വർത്തിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. എളിമയുള്ളവർക്കായി രക്ഷയുടെ കാനാദേശം വാഗ്ദാനം ചെയ്ത കർത്താവേ, ശാന്തശീലരായി എളിമയുള്ളവരായി പുരുഷന്റെ പിന്നാലെ പോകുവാൻ ഞങ്ങൾ കൃപയേകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. പരിശുദ്ധാത്മാവിനോടുള്ള പ്രാർത്ഥന. ഓ പരിശുദ്ധാത്മാവേ, നിത്യസഹായകനെ, പാപങ്ങളുടെ പിതാവേ, രോഗികളുടെയും പീഡിതരുടെയും ആശ്വാസമേ, ഹൃദയത്തിന്റെ പ്രകാശമേ, ആത്മാവിന്റെ വിശുദ്ധീകരണമേ, ഞാൻ അങ്ങയുടെ തിരുമുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഭക്തിയാദരങ്ങളോടെ ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു. സ്വർഗീയ സിംഹാസനത്തിന് മുമ്പിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുന്ന മാലാഖാ വൃന്ദങ്ങളോടൊപ്പം ഞാനും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്നേറ്റു പറയുന്നു. അങ്ങയെ അങ്ങ് നിത്യനാണെന്നും സത്തയിൽ പിതാവിനോടും പുത്രനോടും ഒപ്പം ഒന്നാണെന്നും ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. നന്മയുടെ നിർഗുണമായ അങ്ങേ എന്നെ രക്ഷിക്കുകയും എന്റെ ആത്മാവിനെ വിശുദ്ധീകരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഓ ദിവ്യ സ്നേഹമേ, ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളെക്കാളും സ്ഥാനമാനങ്ങളെക്കാളും ഉപരിയായി എല്ലാ സ്നേഹത്തിനും യോഗ്യനും നന്മ നിറഞ്ഞവനുമായ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. നന്ദിഹീനമായ ഞാൻ അങ്ങയുടെ ദിവ്യ പ്രചോദനങ്ങളെ അവഗണിച്ചുകൊണ്ട് താൽക്കാലിക പാപസുഖങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അങ്ങയെ വേദനിപ്പിച്ചതിനെ ഓർത്ത് കണ്ണുനീരോടും ഉരുകിയ ഹൃദയത്തോടും കൂടെ മാപ്പേക്ഷിക്കുന്നു. എന്റെ തണുത്ത് മരവിച്ച ഹൃദയം ഇതാ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവിടുത്തെ പ്രകാശരശ്മി കൊണ്ട് അതിൽ തുളച്ചു കയറി അങ്ങേ തീപ്പൊരി കൊണ്ട് എന്റെ പാപഭാരമാകുന്ന മഞ്ഞുകട്ടയെ ഒരുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയുടെ ആത്മാവിൽ ദൈവകൃപകളും വരപ്രസാദങ്ങളും നിറച്ച അപ്പസ്തോലന്മാരുടെ ഹൃദയങ്ങളിൽ ദൈവ തീഷ്ണത ജലിപ്പിച്ച പരിശുദ്ധാത്മാവേ, എന്റെ ഹൃദയം അവിടുത്തെ പരിശുദ്ധ സ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവേ, ജ്വലിക്കുന്ന ശക്തിയെ നിന്റെ സ്നേഹത്താൽ എന്നെ ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ വഴികാട്ടിയെ പരിശുദ്ധ മാടപ്രാവേ, ശാന്തതയുടെ ഇളം തന്നലെ, പരിശുദ്ധ തീനാളമേ, അങ്ങേ സ്തുതിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ തണൽ മേഘമേ, സ്വർഗീയ ദാനങ്ങളുടെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, സ്വർഗീയ വരങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദൈവിക ചിന്തയിൽ വളരുവാനും ത്രിദൈവ ദൈവത്തിന്റെ സ്നേഹകൂടാരങ്ങളായി വാഴുവാനും ഞങ്ങൾക്ക് കൃപയുണ്ടാകണമേ. അങ്ങേ പിതാവിനോടും പുത്രനോടും ഒപ്പം വാഴുന്നത് പോലെ ഭൂമിയിൽ അങ്ങേ ഭവനങ്ങളായ സഹോദരങ്ങൾക്കൊപ്പം ജീവിക്കുവാൻ ഞങ്ങളെ ഏവരെയും പ്രാപ്തരാക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. സമാപന പ്രാർത്ഥന. നമുക്ക് എല്ലാവർക്കും ഏച്ചിയിലി പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്റെ ശരീരം, എന്റെ ശരീരം അങ്ങയുടെ ആലയമാണെന്ന് ഞാൻ അറിയുന്നു. അങ്ങയുടെ ആലയമാണെന്ന് ഞാൻ അറിയുന്നു. അങ്ങ് സൃഷ്ടാവും, അങ്ങ് സൃഷ്ടാവും, സർവശക്തനുമായ ദൈവവും, സർവശക്തനുമായ ദൈവവും ജീവന്റെ ഉറവിടമാണെന്ന്, ജീവന്റെ ഉറവിടമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്റെ ശരീരം, എന്റെ ശരീരം അങ്ങയുടെ ജീവനും, അങ്ങയുടെ ജീവനും സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. കർത്താവായ ഈശോയെ,
Sama
എന്നെ പ്രകാശിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും നേരായ വഴിക്ക് നയിക്കുകയും ചെയ്യണമേ. എന്റെ ആത്മാവിന്റെ സ്വാന്തനമേ ഞാൻ ഇങ്ങനെ വാഴ്ത്തുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ സംബന്ധിച്ചുള്ള പിതാവിന്റെ തിരുവുള്ളം എന്താണെന്ന് എന്നെ ബോധ്യപ്പെടുത്തേണമേ. അവ നിർവഹിക്കുവാൻ എന്നെ സഹായിക്കണമേ. അവിടുത്തെ ദിവ്യ പ്രചോദനങ്ങൾക്ക് വിധേയനായി എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന എന്തിനും ആമേൻ പറഞ്ഞ് സാക്ഷാത്തും ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ സ്തുതി. നമുക്ക് എല്ലാവർക്കും വിശുദ്ധ പുരുഷന്റെ അടയാളം നമ്മൾ നെറ്റിവരിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ നമ്മൾ തന്നെ മുദ്രിതരാക്കാം. വിശുദ്ധ പുരുഷന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കാം. ഞങ്ങൾ തമ്പുരാനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ എല്ലാം ഞങ്ങൾ വന്ദിക്കുന്നു. ഈ 9 ദിവസത്തിന്റെ പെന്തിക്കോസ്ത നോവനയുടെ ആദ്യത്തെ ദിവസം എന്ന് സമാപ്തിയാകുക. ഇനിയും 8 ദിവസം കൂടുണ്ട്. നാളെയും ഒരു പുതിയ സ്പീക്കർ, ഒരു പുതിയ സാക്ഷ്യം, കുറെ പുതിയ പാട്ടുകൾ, കുറെ പുതിയ വെളിപ്പാടുകൾ നമുക്ക് പരിശുദ്ധാത്മാവ് ഈ നോവനയുടെ ദ്വാരം നമുക്ക് തരും. സോ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിനെയും ഞങ്ങൾ ജീവൻ ജ്യോതി ആശ്രമത്തിൽ നിന്ന് ഞങ്ങൾ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. ഈ ലിങ്ക് നിങ്ങളുടെ കുടുംബത്തിലും എല്ലായിടത്തും വാട്സാപ്പ് ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. ദൈവത്തിൻ്റെ വചനം എല്ലായിടത്തും എത്തട്ടെ. ഞങ്ങളെ നാളത്തിന് വേണ്ടി ക്ഷണിക്കുന്നു. നാളെയും രാവിലെ 6 മണിയാകുമ്പം ഞങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടും. സോ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അന്നത്തെ ഈ ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുക. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ്യ.